ഹായ് ഫ്രണ്ട്സ്, ചിക്കൻ കൊണ്ടൊരു അടിപൊളി മസാല റെസിപ്പിയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. എങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ. അര കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്കുള്ള മസാല ഇനി റെഡിയാക്കാം. 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. മസാല തേച്ചതിന് ശേഷം ഇതൊരു 10 മിനിറ്റ് മാറ്റിവെക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് മസാല തേച്ച് വെച്ച ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഹാഫ് വേവിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ എണ്ണയിലേക്ക് തന്നെ ഒരു പിടി നല്ല ജീരകം, പെരുംജീരകം, 2 ഏലക്ക, 1 കഷ്ണം പട്ട, 2 ഗ്രാമ്പു ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് 2 സവാള കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായി വാടി വരുമ്പോൾ 1 പിടി വേപ്പില, 1 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഒന്ന് കുക്കായി വരുമ്പോൾ ഇതിലേക്ക് അരപ്പൊളി ക്യാപ്സിക്കം കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി മസാലയ്ക്ക് വേണ്ട പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ മീറ്റ് മസാല ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊരിച്ചു വെച്ച ചിക്കൻ പീസും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് 1 സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇതൊരു നല്ല ടേസ്റ്റ് വരാനാണ് ഇതും കൂടി ചേർക്കുന്നത്. 1 പിടി മല്ലിച്ചീര കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ചിക്കൻ ഡ്രൈ മസാല തയ്യാറായി. നല്ല ചൂടുള്ള പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മസാല ഗ്രേവിയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണം.